കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ സൂപ്പർ ബൈക്സ് സർവീസിന് ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അതിൽ ബെസ്റ്റ് ആരാണെന്ന് അറിയണ്ടേ? ആ ഒരു ഷോറൂമാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇതാണ് ആക്ച്വലി റേസ് എലമെന്റ്സ്. റേസ് എലമെന്റ്സ് എന്ന് വെച്ചാൽ പയ്യന്നൂരിലുള്ള ഒരു SBK സർവീസ് സെൻ്ററാണ്. ഇപ്പോൾ എൻ്റെ ഗോൾഡ് വിങ്ങിൻ്റെ കംപ്ലീറ്റ് സർവീസ് ഇവരാണ്. റഷീദ് ബ്രോ ഉണ്ട് ഇവിടെ. ഇവരാണ് ആക്ച്വലി ഇതിൻ്റെ അമരക്കാരൻ. ഒന്ന് മുഖം കാണിച്ചു എല്ലാവരും കാണട്ടെ. ഇവിടെ നിങ്ങൾ വണ്ടി ഏതും ആയിക്കോട്ടെ, ഏത് വണ്ടിയും SBK ഏതും ആയിക്കോട്ടെ, എത്ര വലിയ പൈസൻ്റെ ആയാലും, എത്ര വലിയ കോംപ്ലിക്കേറ്റഡ് വർക്കായാലും, എത്ര വലിയ പഴക്കമുള്ള വർക്കാണെങ്കിലും, അസുഖമാണെങ്കിലും അവർ ഇവിടുന്ന് സർവീസ് തരും കേട്ടോ. ഓക്കെ, സോ ഞാനല്ല ഇവരുടെ ഇൻസ്റ്റാഗ്രാം ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ അവിടെ ഇൻസ്റ്റാഗ്രാം ടെക്സ്റ്റ് ചെയ്യാൻ ഇവൻ്റെ കോൺടാക്ട് നമ്പറും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വണ്ടി എടുത്തിട്ട് എവിടെയും സോൾവ് ചെയ്യാൻ പറ്റാത്ത ഇഷ്യൂ ഒക്കെ ആണെങ്കിൽ എടുത്തിട്ട് പോവാ, ഇവർ ചെയ്തു തരും. ഓക്കെ, ചെയ്തു കൊടുക്കില്ല മുതലാളി.